പ്രിയപ്പെട്ടവർക്ക് നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ ഇപ്പോൾ 6:30 ആയിട്ടുണ്ട്. നമ്മുടെ മീൻ കൊണ്ടുവരുന്ന ചേട്ടൻ ഇപ്പം വരും. കുറേ ചില്ലറകളൊക്കെ ആയിട്ട് ഞാൻ ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ മീൻ എന്തൊക്കെയാണെന്ന് വരുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ മീൻ വണ്ടി എത്തിയിട്ടുണ്ട്. ഇതിനകത്ത് 3 തരം മീനുകളാണുള്ളത്. ചാള, വങ്കട, ചൂര. ഈ 3 തരം മീനുകളാണുള്ളത്. അപ്പൊ ഇതാണ് മേടിച്ചത്. വങ്കടയാ ഇന്നത്തെ മീൻ.